2019 മുതൽ ഇതുവരെ 45 കുട്ടികളാണ് കഫ് സിറപ്പ് കഴിച്ച് വൃക്കയെ ബാധിച്ച് ഇന്ത്യയിൽ മരിച്ചത്. 2019 ജമ്മു കശ്മീരിലെ രാംനഗർ ജില്ലയിൽ 12 കുട്ടികളാണ് മരിച്ചത്. കോൾഡ് ബെസ്റ്റ് PC എന്ന കഫ് സിറപ്പായിരുന്നു വില്ലൻ. 2023-ലും 24-ലും ബീഹാർ, ഹരിയാന, മഹാരാഷ്ട്ര, തമിഴ്നാട് എന്നിവിടങ്ങളിലായി 11 കുട്ടികൾ മരിച്ചു. അവരെല്ലാം കഴിച്ചത് ഇന്ത്യയിൽ നിർമ്മിച്ച പല ബ്രാൻഡുകളിലുള്ള കഫ് സിറപ്പുകളാണ്. ഈ കഴിഞ്ഞ ഓഗസ്റ്റിലും സെപ്റ്റംബറിലുമായി മരിച്ചത് 24 കുട്ടികളാണ്. മധ്യപ്രദേശിൽ മാത്രം 20 കുട്ടികൾ മരിച്ചു. ഈ കണക്കൊക്കെ അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ്. കണ്ടെത്താത്ത ഒറ്റപ്പെട്ട കേസുകൾ ഇന്ത്യയിലെമ്പാടും ഉണ്ടാവാനിടയുണ്ട്. എന്തുകൊണ്ടാണ് കഫ് സിറപ്പുകൾ കഴിച്ച് കുട്ടികൾ മരിക്കുന്നത്? കഫ് സിറപ്പുകൾ ദ്രാവക രൂപത്തിലുള്ളതാണ്. അതിലടങ്ങിയിട്ടുള്ള മരുന്നുകളെ ലയിപ്പിക്കാനുള്ള ലായകമായി ഉപയോഗിക്കുന്നത് ഗ്ലിസറിൻ, പ്രൊപ്പലിൻ ഗ്ലൈക്കോൾ എന്നീ ദ്രാവകങ്ങളാണ്. നിറമോ മണമോ ഇല്ലാത്ത മധുരമുള്ള ലായകങ്ങളാണിവ. എന്നാൽ ഇതിനോട് സാമ്യമുള്ള വേറൊരു വസ്തുവുണ്ട്, ഡൈ ഈഥൈൽ ഗ്ലൈക്കോൾ. കാഴ്ചയിലും രുചിയിലുമെല്ലാം ഒരുപോലെ തന്നെ, പക്ഷേ കൊടും വിഷമാണ്. വ്യാവസായിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്ന ഈ ലായകം ഗ്ലിസറിനും പ്രൊപ്പലിൻ ഗ്ലൈക്കോളിനും പകരമായി മരുന്ന് കമ്പനികൾ ഉപയോഗിക്കുമ്പോഴാണ് കഫ് സിറപ്പുകൾ ജീവനെടുക്കുന്നത്. എന്തിനാണ് ഈ വിഷം ഉപയോഗിച്ച് മരുന്ന് കമ്പനികൾ കഫ് സിറപ്പ് ഉണ്ടാക്കുന്നത്? ലാഭം മാത്രം. ഗ്ലിസറിന് ഇന്ത്യയിലെ വില GST സഹിതം 170 രൂപ വരെയാണ്. പ്രൊപ്പലിൻ ഗ്ലൈക്കോളിനാകട്ടെ പരമാവധി വില 230. കൊടും വിഷമായ ഡൈ ഈഥൈൽ ഗ്ലൈക്കോളിന് നികുതി ഉൾപ്പെടെ 78 രൂപയ്ക്ക് കിട്ടും. ഇന്ത്യയിൽ കഴിഞ്ഞ വർഷം മാത്രം വിറ്റത് 2030 കോടി രൂപയുടെ കഫ് സിറപ്പാണ്. ഏതാണ്ട് അത്രയും കോടി രൂപയുടെ കയറ്റുമതിയുമുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ മരുന്നുൽപ്പാദക രാജ്യങ്ങളിൽ 3-ാം സ്ഥാനത്താണ് ഇന്ത്യ. അമേരിക്കയും ചൈനയുമാണ് ഇന്ത്യയുടെ മുന്നിലുള്ളത്. ചുരുങ്ങിയ വിലയ്ക്ക് കിട്ടുന്ന ഡൈ ഈഥൈൽ ഗ്ലൈക്കോൾ വഴി മരുന്ന് കമ്പനികൾ കൊയ്യുന്ന ലാഭം നിങ്ങൾ തന്നെ കണക്കുകൂട്ടുക. പ്രിസ്ക്രിപ്ഷൻ ഒന്നുമില്ലാതെ ഇന്ത്യയിലെ ഏത് മരുന്ന് കടയിൽ നിന്നും നിങ്ങൾക്ക് കഫ് സിറപ്പ് കിട്ടും. രാജ്യത്തെ കഫ് സിറപ്പ് വിൽപ്പനയിൽ 70% മെഡിക്കൽ സ്റ്റോറുകൾ വഴിയാണ്, 20% ഓൺലൈൻ വഴി, ബാക്കിയുള്ള 10% ആശുപത്രികളിലൂടെയുമാണ്.